ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ബോളി, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇതിനെ മടക്കെന്നും പറയും. അപ്പം വളരെ ക്രിസ്പി ആയിട്ടുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഒരു 1/2 കപ്പ് മൈദമാവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1 സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് കുറച്ച് ഫുഡ് കളറാണ്, ഇതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു യെല്ലോ കളറാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മുടെ മാവ് എൻ്റെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പൊ ഈ ഒരു രീതിയിൽ എല്ലാം ബോൾസ് ആക്കി എടുക്കാം. അപ്പൊ ഈ ബോൾസ് ആക്കി എടുത്ത എല്ലാം നമുക്കിതൊന്ന് നിരത്തിയെടുക്കാം. അപ്പൊ ഇതിൻ്റെ ഒരു ചപ്പാത്തി പലകിലിട്ട് കുറച്ച് പൊടിയൊന്ന് തൂവിയിട്ട് നമുക്ക് നന്നായിട്ട് കട്ടി കുറച്ചിട്ടൊന്ന് നിരത്തിയെടുക്കാം. അതേണ്ട, ഞാൻ നല്ല കട്ടി കുറച്ച് ഈ ഒരു രീതിയിൽ നിരത്തി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ബാക്കി ഇരിക്കുന്നത് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് ഓയിലൊന്ന് ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് മൈദമാവ് ഒന്ന് തൂവിക്കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ നിരത്തി വെച്ചിരിക്കുന്നതിൽ നിന്ന് ഇതിൻ്റെ പുറത്തോട്ട് വെച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ കുറച്ച് ഓയിലും കുറച്ച് മൈദമാവും ഒന്ന് തൂവിക്കൊടുക്കുക. അപ്പം ഈ രീതിയിൽ ബാക്കി രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാണ്ട് എല്ലാം ഞാൻ ഈ ഒരു രീതിയിൽ നിരത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്ത് കുറച്ച് ഓയിലും കുറച്ച് പൊടിയും കൂടെ ഒന്ന് തൂവിക്കൊടുക്കണം. ഇനി നമുക്കിത് നല്ല ടൈറ്റായിട്ട് ഒന്ന് ചുരുട്ടിയെടുക്കാം. നല്ല ടൈറ്റായിട്ട് ചുരുട്ടണം. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാണ്ട് എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നിരത്തിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നിരത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നീളത്തിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നിരത്തി കൊടുക്കാം. അപ്പോൾ അതാണ്ട് ഈ ഒരു രീതിയിൽ നിരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഇരിക്കുന്നതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം രണ്ട ഈ ഒരു രീതിയിൽ നിരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ടതിന് ശേഷം തീ ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് വയ്ക്കണം. നമുക്ക് ഒരു വശം ഒരു കളർ മാറുമ്പോൾ തിരിച്ചിടാം. അപ്പം ഒരു വശം ഒന്ന് റെഡിയായി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാണ്ട് ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം.
അപ്പൊ വേണ്ട ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ ബോളി എല്ലാം ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ നമുക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു നൂൽ പരുവ ആവുന്നിടം വരെ നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് വേണ്ട ഒരു നൂൽ പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബോളി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്നതും ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബോളി എല്ലാം ഞാൻ ഷുഗർ സിറപ്പിലിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഒക്കെ അയയ്ക്കുക. താങ്ക് യു.